നിങ്ങൾ ലവ് ബേർഡ് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പം ഇന്ന് ഞാൻ കേൾപ്പിക്കാം കേട്ടോ. എൻ്റെ ലവ് ബേർഡ് ഒരാൾ സംസാരിക്കും. അവൻ കിളിക്കുട്ടി എവിടെയേ? പൂച്ച പൂച്ച പൂച്ച, മാമുണ്ടോ? വിശക്കണുണ്ടോ? ഗുഡ് മോർണിംഗ്, ഓടി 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 വാ, കൂട്ടി പോ. പിന്നെ കാക്കയുടെ ശബ്ദം, മൈനയുടെ ശബ്ദം എല്ലാം ചെയ്യും. പക്ഷെ ക്യാമറ കൊണ്ട് ചെന്നാൽ മിണ്ടില്ല. കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനത് പിടിച്ചത്. ക്യാമറ വെച്ച് പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടിയത്. പിന്നെ പുറത്ത് പോകണം നിൽക്കുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മീതെ നെറ്റ് ഇടും. അപ്പോൾ അത്ര ക്ലിയർ ആവില്ല കേട്ടോ. മറ്റുള്ള പക്ഷികളൊക്കെ ഉപദ്രവിക്കാറുണ്ട്. അത് കാരണം നെറ്റ് ഇട്ടാൽ പുറത്ത് വയ്ക്കുള്ളൂ. അകത്ത് കൊണ്ടുവരുമ്പോഴേ ഞങ്ങൾ ഇത് വയ്ക്കുള്ളൂ, ഇങ്ങനെ നേരെ വയ്ക്കുള്ളൂ.